എല്ലാവർക്കും ഹൗസ് സ്റ്റാർ കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ റെസിപ്പിയാണ്. നമ്മൾ ചിക്കൻ വെച്ച് ഒരുപാട് റെസിപ്പീസ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ചിക്കൻ ചുക്ക ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ചുക്കയുടേതാണ്. അപ്പോൾ ചിക്കൻ ചുക്ക എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് വള്ളിമുളക് ആവശ്യമുണ്ട്. ഞങ്ങളൊരു 10-30 കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. മുളകും അതിനുവേണ്ട കൂട്ടും വറുത്തെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലോട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റിയെടുക്കാം. അതേ ചീനച്ചട്ടിയിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂൺ മല്ലി കൂടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ജീരകം കൂടി ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതുകൂടി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റിയെടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള ചെറിയ പുളി കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്കിതിനെ അരച്ചെടുക്കാം. ഇപ്പം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനു വേണ്ട കൂട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ 2 സവാള എടുത്തിട്ടുണ്ട്. സവാള നമുക്കിതുപോലെ നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു ഇഞ്ചി തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. ഇതുകൂടി 4 ആയിട്ട് നമുക്കൊന്ന് കീറിയെടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ് കൂടി എടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് കൂടി നേരിയതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഇതിനു വേണ്ട എല്ലാ കൂട്ടും ഞങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം 2 കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ കട്ട് ചെയ്ത് തന്നെ വാങ്ങിയതാണ്. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, തക്കാളി, പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഇതൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച കറിമാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ കറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്.
നമ്മുടെ സുക്കയ്ക്ക് ലേശം തേങ്ങ വറുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തൊട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് പകുതി സവാള കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുക. സവാള ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ ഒരു തേങ്ങ ചിരവിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 4 അല്ലി വെളുത്തുള്ളി ചതച്ചത് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഇപ്പം നമ്മുടെ തേങ്ങ വറുത്ത് സെറ്റായിട്ടുണ്ട്. തേങ്ങ നമ്മുടെ ചുക്കയിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മല്ലിച്ചപ്പ് കൂടി വിതറി കൊടുക്കുക. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സുക്ക റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം തീർച്ചയായും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള നല്ല റെസിപ്പീസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. താങ്ക് യു.